that the Lord has made. We will rejoice and be glad in it. This is the day that the Lord has made. We will rejoice and be glad. Sing. Rejoice in the Lord. Rejoice and be glad in it. This is the day that the Lord has made. We will rejoice and be glad in it. Rejoice in the Lord. Rejoice in the Lord. Celebrate the presence. Celebrate the presence of the Lord. Worthy to be praised. Celebrate the presence of the Lord. He is worthy to be praised. Rejoice in the Lord. Rejoice in the Lord. Rejoice in the Lord. I will rejoice. ദൈവം നമ്മളെ എല്ലാവരെയും ഇന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോടുകൂടെ വചനം ചിന്തിക്കുവാൻ ദൈവം എന്നെയും ഇടയാക്കിയതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്കിന്ന് മത്തായി സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം മാത്രമാണ് ഞാനിന്ന് ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം വിധക്കാരൻ്റെ ഉപമ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, നമുക്കറിയുന്നതാണ്, ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു ഉപമയാണ്. അതിനകത്തെ ഒരു വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അതായത് മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നുവെങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായിത്തീരുന്നു. ഇന്ന് രാവിലെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിട്ട ചിന്ത ഇതാണ്, നമ്മൾ വഞ്ചിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക്
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ സംഭവിക്കുന്ന കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെടുക എന്നുള്ളത്. ആരും അറിഞ്ഞുകൊണ്ട് ഒരു വഞ്ചനയ്ക്ക് നമ്മൾ എന്തു ചെയ്യത്തില്ല, നമ്മൾ ആരും പിടികൊടുക്കത്തില്ല. പക്ഷേ സാത്താൻ നമ്മളെ വഞ്ചിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ സാത്താൻ നമ്മളെ വഞ്ചിക്കുന്നത്, സാഹചര്യങ്ങളിലൂടെ വഞ്ചിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ ജീവിത ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടുന്നത് ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല. വചനത്തിൽ ഇങ്ങനെ പറയുന്നത്, അതായത് മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടത് ഒരുത്തൻ വചനം കേൾക്കുന്നുവെങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്ത, ധനത്തിൻ്റെ വഞ്ചന. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും നമ്മുടെ ജീവിതത്തെ സാത്താൻ അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെടുന്ന വിത്ത് എടുത്തു കളയാൻ, അല്ലെങ്കിൽ അതിന് ഫലം തരാതിരിക്കാൻ തക്കവണ്ണം ഉപയോഗിക്കുന്ന ഒരു വലിയ സാത്താൻ്റെ തന്ത്രമാണ് വഞ്ചന എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ വചനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം ഈ വചനത്തിൽ പല വ്യാഖ്യാനങ്ങളുണ്ട്. അതായത് ഈ വിതക്കാരൻ്റെ ഉപമ ഒരു വ്യക്തിയുടെ തന്നെ ആത്മീയ ജീവിതത്തിലെ നാല് ഘട്ടങ്ങളാണെന്ന് പറയുന്നവരുണ്ട്. കാരണം ആദ്യം വചനം കേൾക്കുമ്പം അതെന്തായിരുന്നു, അത് വഴിയരികെ വീണ് പോകുന്ന പോലാണ്. രണ്ടാമത് വീണ്ടും അവൻ കുറച്ച് നാൾ വചനം കേൾക്കുമ്പോൾ അത് പാറപ്പുറത്ത് വീണ പോലാണ്. മൂന്നാമത് അവൻ കേൾക്കുമ്പോഴാണ് ഈ മുള്ളിനിടയിൽ വീഴുന്ന പോലെ. നാലാമത്തെ ആ ഒരു സ്റ്റേജിലേക്ക് ഒരു വിശ്വാസി കയറുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി കയറുമ്പോഴാണ് ആ വചനത്തിൻ്റെ 100 മേനി അല്ലെങ്കിൽ 60 മേനി 30 മേനി ഫലം കായ്ക്കുന്നതെന്ന് പലരും പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ തന്നെ വിവിധ ആത്മീയ ഘട്ടങ്ങളാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഈ വചനത്തെ വായിച്ചത് വെച്ച്, അറിഞ്ഞത് വെച്ച് എനിക്കിങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അതായത് ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെയാണ്, ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ആ സമയത്ത് അവൻ വിതച്ച വിത്തുകൾ നാല് വിധത്തിൽ, നാല് വിധത്തിലുള്ള സ്ഥലത്ത് വീണു എന്ന് പറഞ്ഞാൽ, എപ്പോഴും നമ്മൾ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ, ഒരു വചനം കേൾക്കുമ്പോൾ, അത് ഒന്നി കൂടുതൽ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അത് പലർക്കും പല രീതിയിലാണ് അവരുടെ ആത്മീയ അവസ്ഥ വെച്ച്. നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എങ്ങനെയോ അങ്ങനെയാണ് വചനം കൈക്കൊള്ളാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പിശാച് ഒരിക്കലും നമ്മളെ വചനം കേൾക്കുന്നതിൽ നിന്ന് തടയത്തില്ല. പിശാച് എപ്പോഴും നമ്മളുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയത്തെ വചന കേൾവിയിൽ നിന്ന് അകറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കി നമ്മുടെ ഹൃദയത്തിൽ വരുന്ന വചനത്തിന് ഫലം പൂർണ്ണമായിട്ട് കിട്ടാത്ത വിധത്തിൽ ആക്കി തീർക്കുവാൻ പിശാച് ശ്രമിക്കത്തുള്ളൂ. അല്ലേ, വചന കേൾവി ആരെയും പിശാച് കാര്യമായിട്ട് തടയത്തില്ല. കാരണം വചനം കേൾക്കാൻ എത്ര കേട്ടാലും ഫലമില്ലാത്തവരായിരുന്നാൽ മതി, അതാണ് പിശാചിന് ഇഷ്ടം. അപ്പം ഞാൻ ഇവിടെ പറയുന്നതാണ് ലോകത്തിൻ്റെ ചിന്ത, ധനത്തിൻ്റെ വഞ്ചന. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പരിധിവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വചനം കേൾക്കാത്തതോ കേൾക്കാൻ അവസരമില്ലാത്തതോ പ്രസംഗിക്കപ്പെടാൻ ആളുകളില്ലാത്തതോ പ്രസംഗങ്ങളില്ലാത്തതോ അല്ല ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസം. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് വചനം ഒത്തിരി പ്രസംഗിക്കപ്പെടുന്നുണ്ട് മീഡിയയിലൂടെ അല്ലാതെ, അല്ലേ, ഓൺലൈനിലൂടെയും അല്ലാതെ. ഇപ്പോഴത്തെ കാലത്ത് കൂടുതൽ ഓൺലൈനിലൂടെയും ഒക്കെ നമ്മൾ ഒത്തിരി വചന പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എത്ര വചനം നമ്മുടെ ഹൃദയത്തിൽ വന്ന് അത് ഫലം കായ്ക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ ഫലം അതിൻ്റെ ഫലം കായ്ക്കാതെ നമ്മുടെ ജീവിതത്തിൽ വചന കേൾവി ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ ഫലം കായ്ക്കത്തില്ല എന്ന് മാത്രമല്ല, അതൊരു പരിധിവരെ നമ്മൾ വചനത്തിൽ നിന്ന് ചിന്തിക്കുമ്പം അത് നമ്മുടെ ന്യായവിധിക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. യേശു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ കേൾക്കുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളു. നമ്മൾ കേൾക്കുന്ന എല്ലാ പ്രസംഗങ്ങൾക്കും, നമ്മൾ കേൾക്കുന്ന എല്ലാ വചനങ്ങൾക്കും നമ്മൾ ഉത്തരവാദിയാണ്. ദൈവത്തിൻ്റെ വചനം യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട് എന്താണ്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്ത് അത് ചെയ്യാത്തവരായി തങ്ങളെ തന്നെ വഞ്ചിക്കാതിരിക്കാൻ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് കാണുമ്പോൾ അറിയാം, കൊളോസ്യ ലേഖനത്തിൽ അതിൻ്റെ 2-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിക്കാൻ സൂക്ഷിച്ചു. ഇന്നത്തെ പ്രഭാതത്തിൽ ചിന്ത, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് എല്ലാവരോടും പറയുന്നത് നമ്മൾ എന്തു ചെയ്യരുത്, നമ്മൾ ചതിക്കപ്പെടുന്നത് അറിയാതിരിക്കരുത്. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും മുള്ളിനിടയിൽ വീണതുപോലെ, എന്നാൽ മുള്ളിനിടയിൽ വീഴുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ ചിന്തകളിലും അല്ലെങ്കിൽ എന്താ പറയുക, ധനത്തിൻ്റെ വഞ്ചനയിലും പെട്ടിരിക്കുന്നതിനെയാണ് നമ്മുടെ വചനത്തെ ഞെരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ വചനത്തിലെ മുള്ള്, അല്ലെ, നമ്മുടെ വചനം നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെടുന്ന വചനത്തിന് ശരിക്കും പറഞ്ഞാൽ അത് മുള്ളായിത്തീരുന്നത് ഒരിക്കലും മറ്റുള്ളവരല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉള്ള ധനത്തിൻ്റെ വഞ്ചനയും ഈ ലോകത്തിൻ്റെ ചിന്തകളുമാണെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു.
അപ്പോൾ ദൈവമക്കളെ എനിക്ക് എനിക്ക് എൻ്റെ ഹൃദയത്തിലിട്ട ഒരു ഒരു കുറേ നാൾ ഞാനും ചിന്തിച്ചു കൊണ്ട് നടന്ന് നമ്മൾക്ക് നമ്മളെ തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവവചന കേൾവിയിലേക്ക് നമ്മൾ വരുമ്പോൾ, ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ദൈവവചന പ്രകാരം നമ്മൾ പ്രാർത്ഥിക്കാനും നമ്മുടെ ആത്മീയ ജീവിതം നടത്താനും നമ്മൾ മുതിരുമ്പോൾ എപ്പോഴും ഒരു വലിയ പ്രിപ്പറേഷൻ ആവശ്യമാണ്. കാരണം നമ്മുടെ ഹൃദയം, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരിക്കലും പിശാച് നമ്മുടെ വചന കേൾവിയെ തടസ്സപ്പെടുത്തത്തില്ല. വചനം എത്രമാത്രം കേൾക്കാൻ പറ്റും മാത്രം, കാരണം നമുക്കറിയാം ഇത് ഈ കാലഘട്ടത്തിൽ വചനം ഒത്തിരി കേൾക്കുന്നവരാണ് നമ്മൾ. പക്ഷെ വചന കേൾവിയെ അല്ല പിശാചിപ്പ് തടുക്കുന്നത്, വചന കേൾവിയിലൂടെ ഉണ്ടാകുന്ന ഫലം ഒരിക്കലും ഉളവാകാൻ പാടില്ല. നമുക്കറിയാം യേശു പറഞ്ഞു, നിങ്ങൾ ഫലം കായ്ക്കുമ്പോൾ അത് വളരെ എന്താ പറയുക, അധിക ഫലം കായ്ക്കാൻ പിതാവ് വെട്ടി ഒരുക്കും. ഇനി അധിക വളരെ എന്താ പറയുക, അധിക ഫലം കായ്ക്കുന്നതിനെ വളരെ ഫലം കായ്ക്കാൻ പിതാവ് അത് അനുവദിക്കുന്നു. വളരെ ഫലം കായ്ക്കുമ്പം പിതാവിന് മഹത്വം വരുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ അതാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് നമ്മൾ ഇത്രയും നാൾ പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ആരാധിക്കുകയും അല്ലേ ഒക്കെ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമ്മൾ ദൈവത്തിന് വേണ്ടി ഫലം കൊടുക്കണം. ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ദൈവത്തിന് ഫലം കായ്ക്കലാകത്തില്ല. വചനത്തിന് ഫലമുണ്ടാകുമ്പോഴാണ് ദൈവത്തിന് ഫലമായി തീരുള്ളൂ. കാരണം ദൈവം വചനമാണ്, ദൈവം വചനമാണ്. അപ്പോൾ ആ വചനം അനുസരിക്കാനും വചനം നമ്മളെന്താ നമ്മളത് ഉൾക്കൊള്ളാനും വചനം കൈക്കൊള്ളാനും വചനത്തിനനുസരിച്ച് നമ്മൾ ചിന്തിക്കാനും ഒക്കെ ഇടയാകുമ്പോഴാണ് എപ്പോഴും നമുക്ക് ആ വചനത്തിന് ഫലമുണ്ടാകുന്നത്. ഈ വചനത്തിന് ഫലമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എന്താ പറയുക, നമുക്ക് ശരിക്കും ഫലമുള്ളവരാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളൊക്കെ നമ്മുടേതായ രീതിയിൽ ശ്രമങ്ങൾ നടത്താറുള്ളവരാണ്. പക്ഷെ ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ഇന്ന് ഈ വചനം കേൾക്കുന്ന നമ്മളെ ദൈവം ഇന്ന് അനുഗ്രഹിക്കട്ടെ. കാരണം നമ്മളെവിടെയെങ്കിലും വചനം കേട്ടിട്ട് വഞ്ചിക്കപ്പെടുന്നുണ്ടോ, വഞ്ചിതരാകുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് വളരെയധികം നമുക്ക് നമ്മളെ തന്നെ വിചിന്തനം ചെയ്യാം. വചനം ഒത്തിരി കേൾക്കുന്നു, പക്ഷേ ഈ കേൾക്കപ്പെടുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ അത് വെച്ചിട്ട് അതിനെ വെച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ രൂപപ്പെടുത്താൻ, ഇന്ന് കേൾക്കുന്ന വചനം, ഈ വചനം വെച്ചുകൊണ്ട് ഇന്ന് ജീവിക്കാൻ നമ്മൾ ആ രീതിയിൽ നമ്മുടെ മൈൻഡിനെ ട്യൂൺ ചെയ്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നിപ്പോൾ കേൾക്കുന്ന എന്താ, ഇന്ന് നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി, നമ്മൾ ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം. കാരണം ദൈവമേ, ഇന്ന് മുതലെങ്കിലും കേൾക്കുന്ന വചനം ഞാൻ മൂലം, അല്ലെ എന്നിലുള്ള ധനചിന്ത മൂലം, അല്ലെങ്കിൽ എന്നിലുള്ള ഈ ലോകത്തിൻ്റെ ചിന്തകൾ മൂലം, ഞാൻ കേൾക്കുന്ന എന്നിലേക്ക് ദൈവം അയക്കാൻ ആഗ്രഹിക്കുന്ന എന്നിൽ ഫലം കായ്ക്കണമെന്ന് ദൈവം വളരെ പ്രതീക്ഷയോടെ ദൈവദാസന്മാരിലൂടെ ദൈവാത്മാവിലൂടെ അയക്കപ്പെടുന്ന വചനം, ഒരിക്കലും അത് മുള്ളുപോലെ എൻ്റെ ജീവിതം, എൻ്റെ ഹൃദയം ഒരു മുള്ളുപോലെ, ഒരു മുള്ളിൻ്റെ ഉള്ളിലേക്ക് വന്ന് വീഴുന്ന പോലെ വചനം ഒരിക്കലും ആയിത്തീരരുത്. നമുക്കറിയാം വചനം ദൈവമാണ്. വചനത്തെ മുള്ളുകൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ആർക്ക് വേദന എടുക്കും? ദൈവത്തിന് വേദന എടുക്കും. വചനം ആത്മാവാണ്. അപ്പം വചനത്തിന് വേദന എടുക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയോ ജീവിക്കുകയോ ചെയ്താൽ അത് ആർക്ക് വേദന എടുക്കും? അത് പരിശുദ്ധാത്മാവിന് വേദന എടുക്കും. വചനം ആരാണ്? വചനം ജഡമായതാണ്, യേശു ക്രിസ്തു. അപ്പം വചനപ്രകാരം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? വചനം പ്രകാരം നമ്മൾ ജീവിക്കാൻ നമ്മളെ തന്നെ നമ്മൾ ഇത് ആര് ഞാൻ പറഞ്ഞു, നമ്മളൊരു ഡെലിബറേറ്റ് അറ്റംപ്റ്റ് നടത്തണം. അല്ല, ആരും ഈ ലോകത്തുള്ള മറ്റൊന്നും വചനത്തെ അനുസരിക്കാൻ ഒരു പ്രോത്സാഹനം നമുക്ക് തരത്തില്ല. നമ്മൾ തന്നെ നമ്മളെ ഉത്സാഹിപ്പിക്കണം. അപ്പം വചനം അനുസരിക്കാതെ വന്നാൽ, വചനത്തോട് നമ്മൾ കേൾവിക്കാരായി മാത്രം ഇരുന്നാൽ എന്ത് സംഭവിക്കും? അത് യേശുവിനെ വേദനിപ്പിക്കും, യേശുവിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കും. നമ്മൾ എന്തായാലും നിത്യമായിട്ട് യേശുവിൻ്റെ കൂടെ ജീവിക്കാനുള്ളവരല്ലേ? അപ്പോൾ യേശുവിൻ്റെ കൂടെ ജീവിക്കാൻ വചനം കൂടാതെ നമുക്ക് സാധിക്കുമോ? ഇല്ല. വചന ഫലമാണല്ലോ നമ്മളെ നിത്യതയിലേക്ക് ഒരുക്കുന്നത്, വചനമാണല്ലോ നമ്മളെ ശുദ്ധീകരിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ ഈ വചനം കേൾക്കയാൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അല്ലേ, വചനം എന്താണ്? വചനം അപ്പം നമ്മളെ ശുദ്ധീകരിക്കാൻ വരുന്നതാണ്. വചനം എന്താണ്? 110-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, നിന്നോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്ന ഈ തിരുവചനത്തെ അടിയന് നിവർത്തിക്കണേ. അപ്പം നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കുന്ന എന്താണ്? വചനമാണ്. വചനം സത്യമാണ്. വചനം അവൻ്റെ ആജ്ഞകൾ എന്താ? അവൻ്റെ ആജ്ഞകൾ നിർമ്മലമാണ്, വിശ്വാസ്യമാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ എന്തോരം പറഞ്ഞാലും അത് മതിയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവമക്കളെ, ഇന്നത്തെ ഈ പ്രഭാതത്തിൽ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു, നമ്മളെ ആരെയും പിശാച് ഒരിക്കലും വചന കേൾവിയിൽ നിന്നല്ല തടുക്കുന്നത്, വചനം കേൾക്കുന്നതിനല്ല അല്ല നമ്മളെ തടുക്കുന്നത്. നമ്മളെ വചനം കേൾക്കുന്നത് അത് ഫലവത്താകാണ്ടിരിക്കാൻ, അത് മുളച്ച് വളർന്ന ഫലം കൊടുക്കാണ്ടിരിക്കാൻ തക്കവണ്ണം.
അല്ലേ? നമുക്കറിയാം ഇത് ഇതിനു മുമ്പ് കേട്ട വചനങ്ങൾ എത്ര പേര് ഓർത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നോട്ട് എഴുതി വെച്ചിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഈ വചനം അല്ലേ, ആ മറിയൊക്കെ പ്രാർത്ഥിച്ചത് എത്ര വലിയ, നമ്മൾ വിചാരിക്കും ഭയങ്കര പ്രാർത്ഥനയൊന്നും അല്ല, പക്ഷെ മറിയയുടെ ജീവിതത്തിൽ മറിയ പ്രാർത്ഥിച്ചത് എന്താ പറഞ്ഞ എന്താ, കർത്താവ് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നമുക്ക് ഓരോ ദിവസവും നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ വായിക്കുന്ന വചനം, നമ്മൾ കേൾക്കുന്ന വചനം, നമ്മുടെ ഉള്ളിൽ ഇനി പരിശുദ്ധാത്മാവ് തരുന്ന വചനം, ഈ വചനം കേൾക്കുമ്പോൾ എന്ന മാർത്തതയിൽ തന്നെ ആ പരിശുദ്ധാത്മാവ് എന്നോടൊരു ദൂത് സംസാരിച്ചു, അല്ലെ ദൈവത്തിൻ്റെ ദാസന്മാരൊരു ദൂത് സംസാരിച്ചു എന്ന് പറഞ്ഞ് അതിനെ കളയുകയല്ല. ഈ കേൾക്കുന്ന വചനം അപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. കർത്താവേ ഇതാ നിൻ്റെ ദാസൻ, ഇതാ നിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ ഇന്ന് ഈ കേട്ട മാത്ര തൊട്ട് ആ വചന നിവൃത്തി എന്നിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ദൈവമക്കളെ അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മളെ എപ്പോഴും എന്ത് ചെയ്യുന്നു, വാൺ ചെയ്യുന്നതാണ്. ആ വാണിങ് നമ്മൾ ഒരിക്കലും കളയരുത്. അല്ലേ, മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടത് ഈ ലോകത്തിൻ്റെ ചിന്ത, ധനത്തിൻ്റെ വഞ്ചന വചനത്തെ ഞെരിക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്തുണ്ട്, ജോലിക്ക് പ്രയാസങ്ങൾ വരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടുന്നു, എല്ലാ രീതിയിലും ഞെരുക്കം അല്ലേ. വിചാരിച്ച പോലെ ഒന്നും ബിസിനസ്സുകൾ മുമ്പോട്ട് പോകുന്നില്ല. എല്ലാവരും സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നവരാണ്. എല്ലാവരും പല രീതിയിൽ ബുദ്ധിമുട്ടാണ്. റെൻറ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, സ്കൂളിൽ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, ദൈനംദിന ജീവിതത്തിൽ വീട്ടിലെ ചിലവ് കാര്യങ്ങൾ നടത്താൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ പിശാച് കൊണ്ടുവന്ന് മനുഷ്യന് എന്താ പറയുക, പണമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ലോകത്തിൽ കാര്യങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളിത് നമ്മളിലുള്ള വചനത്തെ ഞെരിക്കാൻ ഇടയാകല്ല. കാരണം ഞാനിത് പറയാനുള്ള ഒരു കാരണം, രണ്ടു പേരുടെ ഒരു ഉദാഹരണം തന്നിട്ട് ഞാൻ പറയാം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശരീരം നിർജീവമായി പോയിട്ടും ആ സാറയുടെ ശരീരം നിർജീവമായി പോയിട്ടും ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറി എന്ന് നമ്മൾ കാണുന്നു. യോസഫിൻ്റെ ജീവിതം കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും മിസ്രയീമിലെ രാജാവ് ആളയച്ച് അവനെ വിളിച്ചു വരുത്തി എന്ന് നമ്മൾ കാണുന്നു. എന്തുകൊണ്ടാ ഈ പറയാനുള്ള കാരണം, വചനം നമ്മുടെ ജീവിതത്തിൽ ഇരുന്നാൽ ഈ വചനം അത് ക്രിയ ചെയ്യും, അത് പ്രവർത്തിക്കും, അത് അതിൻ്റെ സമയത്ത് പ്രവർത്തിക്കും. നമ്മളിനി നമുക്ക് പ്രവർത്തിക്കാനോ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത നമ്മുടെ ഏത് ബലഹീനപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിലും വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, വചനം പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വചനം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വചന സ്വീകാര്യതയുള്ള സ്വീകരിക്കപ്പെടുന്ന ആളാണെങ്കിൽ ആ വചനം നമ്മുടെ മേൽ ക്രിയ തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവമക്കളെ ഇന്നത്തെ ഈ വചന കേൾവിയിൽ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന വിഷയം ഇതാണ്. നമ്മളാരും വചനം കേട്ടിട്ട് വഞ്ചിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, ഞങ്ങൾ ഇന്ന് തന്ന നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവകൃപ ധാരാളമായിട്ട് ഇന്ന് കേട്ട വചനത്തിന്മേൽ അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ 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 ഇന്ന് കർത്താവേ ഇന്ന് മുതൽ എങ്കിലും ഞങ്ങൾ കേൾക്കുന്ന വചനം കർത്താവേ ഞങ്ങളുടെ ഹൃദയം ആ വചനത്തെ ചതിക്കുന്ന രീതിയിലുള്ള ഒരു ഹൃദയമാകാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വഞ്ചനയിൽ പെട്ടുപോകാതെ, ഞങ്ങളറിയാതെ വഞ്ചിക്കപ്പെടുന്ന ഒരവസ്ഥയില്ലാതെ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് രൂപപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഇന്ന് കേൾക്കുന്ന ഈ മാത്രയിൽ തന്നെ കർത്താവേ മറിയ പ്രാർത്ഥിച്ചതുപോലെ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ, ഇസാക്കിൻ്റെ യോസഫിൻ്റെ ജീവിതത്തിലൊക്കെ സംഭവിച്ചതുപോലെ, ഞങ്ങളുടെ മേൽ പറയപ്പെട്ട വചനങ്ങൾ അത് നിവൃത്തിയാകാൻ തക്കവണ്ണം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ വചനം കേട്ട് ആരും വഞ്ചിക്കപ്പെടാൻ, പിശാചിനാൽ വഞ്ചിക്കപ്പെടാൻ ഇടയാകാതെ ഹൃദയത്തെ ഉരുക്കി വചന നിവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനം കേട്ട എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.